ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്നീഷ്യന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ്. ഇന്നത്തെ വീഡിയോ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ചുകൊണ്ട് വർക്ക് എടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണ ഈ ആംഗിൾ ഗ്രൈൻഡർ കൊണ്ട് നമ്മൾ ചെയ്യാറുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ കട്ടിങ് അല്ലെങ്കിൽ ഗ്രൈൻഡിങ്, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ടൂൾസ് ഒക്കെ മൂർച്ചയാക്കാൻ ഉപയോഗിക്കാം. അതുപോലെ ഡ്രിൽ ബിറ്റ് ഷാർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കൂടാതെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്ന് നോക്കാം. ഇതിന് നമുക്ക് ഇരുമ്പിന്റെ 1 ഇഞ്ചിന്റെ ഒരു പട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും അറ്റത്തായിട്ട് നമുക്ക് ഒരു മാർക്കിംഗ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഒന്നുകൂടി മാർക്ക് ചെയ്യാം. ശേഷം 3 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം വീണ്ടും മാർക്ക് ചെയ്യാം. ഈ 3 ഇഞ്ച് ഗ്യാപ്പ് വിട്ട സ്ഥലത്ത് നമുക്ക് 2 ഹോളിലുള്ള മാർക്കിംഗ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 4 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ആ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാം. നമ്മൾ റൗണ്ടായിട്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് ഹോൾ ഇടാനുള്ളതും അതേപോലെ സ്റ്റഡി ആയിട്ട് നീളത്തിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് കട്ട് ചെയ്ത് മുകളിലേക്ക് ബെൻഡാക്കി വെക്കാനുള്ളതാണ്. ഏറ്റവും അറ്റങ്ങളിലായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് 14 mm ഹോളും നടുകിലായിട്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് 6 mm ഹോളുമാണ് ഇടേണ്ടത്. അതിനുശേഷം നമ്മൾ നടുകിലായിട്ട് മാർക്ക് ചെയ്ത 2 ഭാഗത്തും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിനു ശേഷം മുകളിലേക്ക് ഒരു 100 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കിതൊരു ക്ലാമ്പിൻ്റെ രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ നടുകിലായിട്ട് മാർക്ക് ചെയ്ത് ഹോളിട്ട ഭാഗത്ത് നമ്മുടെ വർക്ക് ബെഞ്ചിൽ ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സാധാ സ്ക്രൂ ഇട്ടുകൊണ്ടാണ് ഞാൻ ടൈറ്റ് ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോൾട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ അടിയിലിട്ട് നെറ്റിട്ട് ടൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുള്ളൂ. അതിനുശേഷം ഈ ക്ലാമ്പിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഈ ആംഗിൾ ഗ്രൈൻഡറിനെ വെച്ചതിന് ശേഷം ഈ സേഫ്റ്റി ഗാർഡിൻ്റെ ആ ഒരു ഹോളിലേക്ക് കറക്റ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മൾ 14 ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. 14 mm 1 ഇഞ്ച് നീളത്തിലുള്ള ബോൾട്ട് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ടൂൾസ് മൂർച്ചയാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡിങ് വീലാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഡ്രിൽ ബിറ്റ് ഷാർപ്പ് ചെയ്യാനൊന്ന് നോക്കാം. ഇതിന് ഞാൻ വുഡൊക്കെ പോളിഷ് ചെയ്യുന്ന ആ ഒരു വീലാണ് ഇട്ടിട്ടുള്ളത്. ഇതേ വീല് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മരത്തിൻ്റെയൊക്കെ എൻഡ് മൗൾഡ് ചെയ്ത് ആർച്ച് രൂപത്തിലാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയുക. പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ശനിയാഴ്ച വീണ്ടും കാണാം. ഗുഡ് ബൈ.